ഹരേഷ്ണ, നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദിനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രവാദിക്ക് ഗുരുദേവ്ക്ക് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ എത്ര വരെ എടുത്തത്? ഇന്നലെ ഇത് കഴിഞ്ഞില്ലേ? നമ്മള് ഉപനിഷത്തുകള് പറഞ്ഞല്ലേ അല്ലേ? ഇത് പറഞ്ഞു തന്നില്ലേ ഇന്നലെ? വൈദ്യവിജ്ഞാനം, ശ്രുതി, സ്മൃതി ഒക്കെ. ഹരേഷ്ണ ഇതെല്ലാം കഴിഞ്ഞു. 26 പറഞ്ഞു. 27 സ്ലൈഡാണ് ഇന്നെന്ന് പറഞ്ഞു. അതായത് വേദജ്ഞാനമാണ് പരമോന്നത അധികാരി. ഇത് പറഞ്ഞു. അനുമാന നിഗമനം. ഓക്കെ, വേദജ്ഞാനമാണ് പരമോന്നത അധികാരി. ഇത്തരം വരെ കഴിഞ്ഞു. ഓക്കെ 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 അപ്പൊ കഴിഞ്ഞു. ശരിക്കും ശരി, ഇത്ര ഉള്ളു. പിന്നെ ചോദ്യങ്ങളാണ്. ശരി, കറക്റ്റ് ഇന്നലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇൻട്രഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ബുക്ക് വായിക്കല്ലേ? നമുക്ക് ഇതെടുക്കാം, മന്ത്രങ്ങൾ എടുക്കാം. ധാന്യ മന്ത്രം. ഓക്കെ, ഇൻട്രഡക്ഷൻ നമ്മുടെ ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എന്താണ്, എവിടെ നിന്നാണ് ഉപനിഷത്തുകളാണ്, ഉപനിഷത്തുകൾ എന്താണെന്നും അതിൽ 108 ഉപനിഷത്തിൽ ഇമ്പോർട്ടന്റ് ഉപനിഷത്ത് എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഈശാവാസ്യ ഉപനിഷത്ത്.
അതിൽ ഭഗവാനെ പറ്റിയാണ് ശരിക്കും അല്ലെ. നമുക്കത് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഉപനിഷത്ത് സ്റ്റാർട്ട് ആണ്. ഈശാവാസ്യ ഉപനിഷത്തിൽ ഫസ്റ്റ് ധ്യാന ശ്ലോകം 18 മന്ത്രങ്ങളാണ് ഉള്ളതെന്ന് അറിയാം. 18 + 1 19 മന്ത്രങ്ങളുണ്ട്. ആദ്യത്തെയാണ് ധ്യാനം. നമ്മൾ ധ്യാനം ചെയ്യണം അല്ലെ, മന്ത്രം പ്രാർത്ഥന എന്ന് പറയാം നമുക്ക്. അപ്പൊ പ്രാർത്ഥന മന്ത്രം പറയുന്നത് ഓ പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഈ ഒരൊറ്റ മന്ത്രം മതി ശരിക്കും നമുക്ക് എന്താണ് ഭഗവാൻ ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഈ ഒറ്റ മന്ത്രത്തിൽ നമുക്ക് മനസ്സിലായി ഒന്നിൽ നിന്നാണ് എല്ലാതും തുടങ്ങുന്നത്. ആ ഒന്ന് ഏതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഭഗവാൻ പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാവും. അപ്പൊ ഈ ഒറ്റ പോയിന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകും അല്ലാതെ ഒന്നിൽ നിന്നാണ് തുടങ്ങുന്നത് ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് പറഞ്ഞു തരാണ്. പരമദിവ്യത്വം പുരുഷൻ സത്യവും പൂർണ്ണമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതേപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് എന്തൊക്കെ വരുന്നത് അതൊക്കെ പരിപൂർണങ്ങളായിരിക്കും. പിന്നെന്താണ് അവശേഷിക്കുന്നത് എന്തോ അതും പരിപൂർണമായിരിക്കും. അതായത് ഭഗവാനിൽ നിന്ന് എത്ര എടുത്താലും അത് അതേപോലെ തന്നെ നിൽക്കും. ഇപ്പൊ ഒരു വിളക്ക് തിരി നമ്മൾ കത്തിച്ച് അല്ലെ, വേറൊരു വിളക്ക് കത്തിക്കുമ്പോ ആ വിളക്ക് തീനാളം അല്ലെ, ആദ്യത്തിനൊരു വ്യത്യാസം വരില്ല എന്നത് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി പറഞ്ഞത് അത് ഭഗവാനിൽ നിന്നുള്ള ശക്തി എത്ര ഭഗവാനിൽ നിന്ന് എടുത്താലും അത് എപ്പോഴും അതേപോലെ നിൽക്കും. അതിൽ നിന്ന് വരുന്നതും അതേപോലെ ചൈതന്യമുള്ളത് തന്നെയായിരിക്കും. ഒരു വിളക്ക് നമ്മൾ കത്തിച്ചു, ആ വിളക്കിന് വേറെ വിളക്ക്, അതിൽ നിന്ന് വേറെ വിളക്ക്, അങ്ങനെ എത്ര കത്തിച്ചാലും ആ വിളക്കിന്റെ തിരുനാളം ഒരേപോലെ തന്നെ ഇരിക്കും. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ തുടക്കം എവിടെ നിന്നാണ്? അത് ഭഗവാനിൽ നിന്നാണ്. ആ സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാന്റെ ചൈതന്യം നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. നമ്മളിൽ നിന്ന് മാത്രമല്ല, അത് എല്ലാ പ്രാതിഭാസിക പ്രപഞ്ചത്തിലും എല്ലാതും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ എല്ലാത്തിലും അതിലെ നമ്മൾ ഭഗവതിയിൽ പഠിക്കുന്നുണ്ടല്ലോ, ഉപ്പിലെ എന്തെന്നല്ല വെള്ളത്തിലെ രസം എന്ന് പറയുമ്പോ, പിന്നെ സൂര്യന്റെ പ്രകാശം എന്ന് പറയുമ്പോ പ്രകാശം എന്ന് പറഞ്ഞത് സൂര്യനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ രണ്ട് ഇന്റർലിങ്ക് ആണ്. അത് സൂര്യനില്ലെങ്കിൽ പ്രകാശം ഇല്ല, പ്രകാശം ഇല്ലെങ്കിൽ സൂര്യനും ഇല്ല എന്നൊരവസ്ഥ. അപ്പൊ അങ്ങനെ അല്ലാതെ ഒന്നിൽ നിന്നാണ് വരുന്നത് എന്നാ പറഞ്ഞു വരുന്നത്. അതാണ് ഇതിലെ ആദ്യത്തേത് ശ്ലോകം പറഞ്ഞത്. ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഭഗവാനിന് എത്ര എടുത്താലും അത് അതേപോലെ തന്നെ നിലനിൽക്കുമെന്ന് പറയാണ്. ഭാവാർത്ഥം പരമ സാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരം എന്നിവ പരിപൂർണ സത്തയുടെ ഭാഗികമായ സാക്ഷാത്കാരം മാത്രമാണ്. പിന്നെ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം 3 തരം സാക്ഷാത്കാരങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതായത് ആദ്യത്തെ സാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അതാണ് പറഞ്ഞത്. ബ്രഹ്മസാക്ഷാത്കാരായാലും പരമാത്മ സാക്ഷാത്കാരം ആണെങ്കിലും അത് ഭഗവാന്റെ തന്നെ ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരം മാത്രമാകുന്നു എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് പരിപൂർണം. പിന്നെ അതിന്റെ ചുറ്റുമായിട്ടുള്ള നമുക്ക് പരമാത്മാവ് എന്ന് പറഞ്ഞാൽ അറിയാം. ഇപ്പൊ സൂര്യൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അതല്ലേ. സൂര്യൻ അതാരെങ്കിലും ഓർമ്മയുണ്ട് ആയ കാര്യം പറഞ്ഞിട്ടുള്ളത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീതയിലൊക്കെ. സൂര്യരശ്മി, സൂര്യഗോളം, സൂര്യപ്രകാശം, സൂര്യദേവൻ, സൂര്യദേവൻ, അതെ, സൂര്യദേവൻ, സൂര്യഗോളം, സൂര്യപ്രകാശം അല്ലെ. അത് തന്നെ. അപ്പൊ ആദ്യം നമ്മള് അതിന് ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരബ്രഹ്മ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ സൂര്യഗോളം എന്ന് പറയുമ്പോൾ എന്താണ്, സൂര്യരശ്മി എന്ന് പറയുമ്പോ സൂര്യഗോളത്തിന് ചുറ്റുള്ള പ്രകാശവലയം അല്ലെ, പ്രകാശം. അതാണ് ശരിക്കും എന്താണ് ബ്രഹ്മസാക്ഷാത്കാരം. അതിന്റെ ഉള്ളിൽ സൂര്യഗോളം ഉണ്ട്, അതാണ് പരമാത്മാവ് സാക്ഷാത്കാരം. അതിന്റെ ഉള്ളിൽ എന്താണ്, സൂര്യദേവനുണ്ട്, അതാണ് ഭഗവാൻ സാക്ഷാത്കാരം. അതേപോലെ തന്നെയാണ് നമ്മൾ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം സാക്ഷാത്കാരം നമുക്ക് ലഭിക്കുക ആ ബ്രഹ്മ സാക്ഷാത്കാരമാണ്.
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറഞ്ഞ നമ്മളെ സാക്ഷാത്കാരത്തിന്റെ ആ ലെവലുകൾ എന്ന് പറഞ്ഞത് നമുക്കറിയാം. ആദ്യം ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാവ് സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരമാണ് വേണ്ടത്. അതാണ് ഭക്തിയിലൂടെ നമുക്ക് ഭഗവാൻ സാക്ഷാത്കാരെ കിട്ടുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നാണ് ഭഗവാൻ സാക്ഷാത്കാരൻ, ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നതെന്ന് പറയണം. അതായത് ഭഗവാനിൽ നിന്നാണ് പരമാത്മാവ് വന്നിട്ടുള്ളത്, ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മവും വന്നിട്ടുള്ളത്, ഭഗവാനിൽ നിന്നിട്ടാണ് എല്ലാ ചൈതന്യങ്ങളും വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതെല്ലാതും പരിപൂർണവുമാണ്. അതാണ് അതിന്റെ സത്യം. എല്ലാതും ഭഗവാനിൽ നിന്ന് വന്നു, അതെല്ലാതും പരിപൂർണങ്ങളാണ്. പക്ഷെ ഭഗവാനിൽ നിന്ന് വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഭഗവാനിൽ അതിലൊരു കുറവും വരുന്നില്ല. ഭഗവാനിൽ നിന്നാണ് അന്തരംഗ ശക്തി വന്നിട്ടുള്ളത്, ഭഗവാനിൽ നിന്നാണ് ബഹിരംഗ ശക്തി വന്നിട്ടുള്ളത്, ഭഗവാനിൽ നിന്നാണ് തടസ്സശക്തി വന്നിട്ടുള്ളത്. പക്ഷെ ഭഗവാനിൽ ഒരു വ്യത്യാസം വരുന്നില്ല. അതാണ് പറഞ്ഞത്. എത്ര എടുത്താലും അത് അതേപോലെ തന്നെ നിലനിൽക്കും. പിന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, ഇത് നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദൻ അല്ലെ, 3 ശക്തികളുണ്ട്. അതായത് എപ്പോഴും ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്, സത്ത് എന്ന് പറയുമ്പോൾ സനാതന, എപ്പോഴും നിലനിൽക്കുന്നത്. ചിത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം, പിന്നെ ആനന്ദം. അപ്പൊ എന്താണ്, എപ്പോഴും നിലനിൽക്കുന്ന ആ ജ്ഞാനം, ആ ആനന്ദമാണ് ഭഗവാൻ. അതിന് മാറ്റമില്ല, എപ്പോഴും സനാതനാണ്. അതുപോലെ പൂർണ്ണ ജ്ഞാനം അല്ലെങ്കിൽ പൂർണ്ണ സത്യം, ആ ആനന്ദം എപ്പോഴും നിലനിൽക്കുന്ന ആ സത്യം എപ്പോഴും, അല്ലെങ്കിൽ ആ ജ്ഞാനം എപ്പോഴും ആയ ആനന്ദമാണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് പൂർണ്ണം, അതാണ് പൂർണ്ണം. അത് എപ്പോഴും നിലനിൽക്കുന്നതാണ്, അത് എപ്പോഴും എന്താണ്, അതാണ് സത്യം, അതാണ് ആനന്ദം. ആ 3 കാര്യങ്ങൾ, അതാണ് ഭഗവാനെ സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹം എന്ന് പറയുന്നതിന്റെ കാരണം. വിഗ്രഹം എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണ സത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനാണെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ വിഗ്രഹം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ പറയുന്നത് സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹ. അപ്പൊ വിഗ്രഹം എന്നുള്ളൊരു വേർഡ് വരുമ്പോ തന്നെ അതിന് രൂപം എന്നാണ് അർത്ഥം. അപ്പൊ അതിന് പറഞ്ഞു നമ്മള് ആ കറക്റ്റ് ആ ലൈൻസുകൾ ശ്രദ്ധിച്ചാൽ അറിയാം വിഗ്രഹം എന്ന രൂപം. അപ്പൊ ഭഗവാന് രൂപമുണ്ട്, അതിന് ഉറപ്പിക്കുന്നത്. അപ്പൊ ആ രൂപമുണ്ട്. അപ്പൊ രൂപരഹിതനല്ല, ബ്രഹ്മം മാത്രമല്ല, വെറും പ്രകാശം മാത്രമല്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾ, അത് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ രൂപമുണ്ട് ഭഗവാന്. ഭഗവാൻ അതാണ് വിഗ്രഹം എന്ന് പറഞ്ഞു. വിഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ രൂപം എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ സൃഷ്ടി, ഭഗവാന്റെ സൃഷ്ടി എല്ലാ വിധത്തിലും പരിപൂർണമാണ്. ഭഗവാൻ എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട് അതൊക്കെ പരിപൂർണം തന്നെയാണെന്നാ പറയുന്നത്. കാരണം ഭഗവാൻ തന്നെ പൂർണ്ണമാണ്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയും എല്ലാതും പൂർണ്ണങ്ങളായിരിക്കും. പരംപുരുഷന് അനന്ത ശക്തികളുണ്ട്, അവയൊക്കെ പൂർണ്ണതയുള്ളതാണ്. കാരണം എന്താണ്, ഭഗവാന്റെ പല പല ശക്തികൾ, പന്തന ശക്തി, ബഹിരംഗ ശക്തി, ജീവാത്മാവ്, അങ്ങനെ എല്ലാതും ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങള്, ഭഗവാന്റെ പലതന അവതാരങ്ങളും, ഇതൊക്കെ എന്ത് തന്നെ പറഞ്ഞത് ഭഗവാൻ. അതെന്ന് പറഞ്ഞ ഭഗവാന് അനന്ത ശക്തികളുണ്ട്. ഒരു ശക്തിയല്ല, അനേകായിരം ശക്തികൾ ഭഗവാനുണ്ട്. ആ ശക്തികൾ ഓരോന്നോരോന്നും പ്രകടമാകുന്നില്ല എന്ന് വ്യത്യാസമുള്ളൂ. നമുക്കറിയാം, നമ്മുടെ സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് മുഴുവനും ഭഗവാനിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. ഭഗവാൻ തന്നെ സൃഷ്ടി ചെയ്യുന്നതും ഭഗവാൻ തന്നെ സ്ഥിതി ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെ സംഹരിക്കുന്നതും. അത് നമുക്കറിയാം. പ്രളയം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും അത് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിലേക്കാണ് ചെയ്യുന്നത്, വീണ്ടും തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ ശക്തികൾ എന്ന് പറഞ്ഞാൽ അനന്തമാണെന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ തന്നെ അപ്പുറത്താണ്. അതാണ് ഭഗവാൻ അചിന്തൻ തന്നെ പറയുന്നത്. അത് പൂർണ്ണവുമാണ്. ആ സത്യത്തിൽ നിന്നാണ് എല്ലാതും തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈശാവാസി ഉപനിഷത്തില് ഇത്രയും കാലം, നമുക്ക് കുറെ കാലം മുന്നേ നമുക്ക് അറിയില്ലായിരുന്നു. നമ്മളെ രീതിയിൽ ശിവനായാലും അതേപോലെ തന്നെ പരമശിവനാണെങ്കിലും സരസ്വതി ആണെങ്കിലും ദുർഗാദേവി ആണെങ്കിലും നമ്മളെല്ലാവരെയും ഒരേപോലെയാണ് കണ്ടിരുന്നത്. പക്ഷെ ഇതിൽ നിന്ന് മനസ്സിലായി ഒന്നിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. ഇതെല്ലാവരും ഒന്നല്ല, പക്ഷെ ഒന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് ഈശാവാസി ഉപനിഷത്തിന്റെ ഈ ഒരു ധ്യാന ശ്ലോകത്തിൽ തന്നെ ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലായി. പിന്നെ ഈ ഒന്ന് ആര്, അതാണ് നമ്മൾ ലാസ്റ്റ് ഭഗവാനിലേക്ക് കൊണ്ടെത്തുന്നത്. ഭഗവതിയില് അത് ഞാൻ തന്നെ എന്നാണ് പറയുന്നത്. ക്ലിയർ ആയിട്ട് നമ്മളോട് പറയുന്നുണ്ട്. കൃഷ്ണൻ തന്നെയാണ് പരമദിവത്വം. പക്ഷെ എന്നെ അല്ലെ ഇപ്പോഴും പറയുന്നതല്ലേ, എന്നെ പൂജിക്കുക. എന്നെ എന്ന് പറയുമ്പോ ഞാൻ അവിടെ വ്യക്തി ഉണ്ട്. അത് ആരായിരുന്നു? ശ്രീകൃഷ്ണനായിരുന്നു. അതാണ് ഈ ലാസ്റ്റ് എവിടേക്ക് എത്തിക്കുന്ന ഈശാവാസി ഉപനിഷത്തില്
ആ ഒരു പോയിന്റിൽ നിന്നാണ് തുടങ്ങുന്നത് പറയുന്നുണ്ട്. ഭഗവതിയില് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട് അത് ഞാനാകുന്നു. അപ്പൊ നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ആവുന്ന അതോടുകൂടി. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമ്മൾ പിന്നെ എല്ലാ പുരാണങ്ങളിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ഇതിനു ഉപദേശാമൃതം പഠിച്ചു. അതിൽ നമ്മൾ കാണുന്നത് എല്ലാ പുരാണങ്ങളിലും എല്ലാ വേദങ്ങളിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ വിഷ്ണു എന്ന് കറക്റ്റ് ആയിട്ട് എല്ലാത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് കൺഫേം ആയി. അപ്പൊ പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. പ്രപഞ്ചത്തിന് മറ്റൊരു ഏകവും നിലനിൽപ്പിന് വേണ്ടി അധികം ശ്രമം നടത്താറില്ല. ഓക്കെ ഹരേഷ്ണ. പിന്നെ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നതാണ്. പക്ഷെ എന്താണ്, നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു മാനുവലും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. തിരിച്ചു വരേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് വേദങ്ങൾ. അതും കൂടിയാണ് നമ്മൾ കൊണ്ടുപോന്നിട്ടുള്ളത്. അത് നമ്മൾ ഉപയോഗിക്കുക. അത് ഉപയോഗിച്ചിട്ടില്ല നമുക്ക് തന്നിട്ടുള്ള ആ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? വീണ്ടും പറയാണ്, നമ്മൾ ജനന മരണ ചക്രത്തിൽ, അല്ലെ? അങ്ങനെ നമ്മൾ വീണ്ടും 84 ലക്ഷം തരം ജീവയോനിയിൽ കൂടെ കടന്നു പോകും. അല്ലെങ്കിൽ 84 ലക്ഷം തരം ജീവയോനികളിൽ കൂടി കടന്നതിന് ശേഷമാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. അവിടെ എത്തുമ്പോഴോ നമുക്ക് എന്താ ശരി ഭഗവാൻ ഉണ്ടെന്നും ആ രീതിയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. മൃഗങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല, അല്ലെ? മനുഷ്യർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അതാണ് മനുഷ്യജന്മം ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം എന്ന് പറയുന്നത്. ഈ ജന്മത്തിൽ, മനുഷ്യജന്മത്തിലേ മാത്രമേ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നടക്കുകയുള്ളൂ. അതിനുള്ള അവസരം നമുക്ക് തന്നിട്ടുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതി നിയമം അനുസരിച്ച് ജനന മരണ ചക്രത്തിൽ പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഒരു സംശയം. അതിനിടയ്ക്ക് 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ട ശേഷം മനുഷ്യജന്മം എന്ന് പറഞ്ഞില്ലേ? 4 ലക്ഷം മനുഷ്യരല്ലേ ഇതിൽ? 84 ലക്ഷം തരം കേട്ടാ, അതും കൂടെ തെറ്റിക്കണം, ശ്രദ്ധിക്കണം. 84 ലക്ഷം തരം. അപ്പൊ 80 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ മനുഷ്യയോനിയല്ലേ കിട്ടുക? 84 ലക്ഷം തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാ. 80 ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 80 ലക്ഷം പിന്നിട്ടാൽ മനുഷ്യയോനിയിലെത്തും. 80 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യയോനി എത്തും. പക്ഷെ എന്താണെന്ന് അറിയാം, ഈ 4 ലക്ഷത്തിൽ തന്നെ നമുക്ക് ഇപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ ഇപ്പൊ കാട്ടിൽ താമസിക്കുന്ന കാട്ടുജാതിക്കാരുണ്ട്, അല്ലെ? അപ്പൊ അവർക്ക് ഒരു ബോധം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവർ ആ ഉത്കൃഷ്ട ലെവലിലേക്കോ നമ്മളെ പോലെയുള്ള എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളും അറ്റ്ലീസ്റ്റ് നമുക്ക് അറിയാവുന്ന ലെവലൊന്നും വളർന്നിട്ടില്ല. അപ്പൊ അവര് മൃഗതുല്യമാണ്. മനുഷ്യനാണെങ്കിലും അവര് മൃഗതുല്യമായിട്ടുള്ള ജീവിതം. അതാണ് 4 ലക്ഷത്തിന് വേറെ തിരിച്ചിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ പറഞ്ഞത് 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം. അതാണ് എന്റെ 80 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ ശരിയാ. പ്രഭു പറഞ്ഞത് ശരിയാണ്. 80 ലക്ഷം ഉള്ളൂ ശരിക്കും നമ്മള് മറ്റുള്ള ജീവവർഗങ്ങള്. 4 ലക്ഷം ശരിക്കും നമ്മള് മനുഷ്യന്റെ തരങ്ങൾ തന്നെയാണ്. അപ്പൊ മനുഷ്യന്റെ തരത്തിലേക്ക് എത്താന്ന് പറഞ്ഞത് 80 ലക്ഷം കടന്നാൽ മതി. അതല്ലേ പ്രഭു ചോദിച്ചത്? അതെ, അതാ ചോദിച്ചത്. അതെ. അപ്പൊ 80 ലക്ഷം കഴിഞ്ഞാൽ മതി. പല 4 ലക്ഷം എന്ന് പറഞ്ഞാലും അതില് 90%, 99% മൃഗത്തിനോട് തുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കണം. അതെ അതെ, മനസ്സിലായി? അതാണ് അത് ജനറൽ ആയിട്ട് പറഞ്ഞു. അതായത് ചുരുക്കി പറഞ്ഞത്രേ ഉള്ളൂ, നമ്മള് അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ജന്മം. ഇപ്പൊ നമ്മളെ സൈഡിൽ തന്നെ, നമ്മളെ ചുറ്റുപാട് നോക്കിയാലേ അറിയാം. നമ്മളെ ചുറ്റുപാടിലും എല്ലാവർക്കും സാമാന്യ ഭക്തിയാണ്, അല്ലെ? സാധന ഭക്തിയിലേക്ക് എത്തുന്ന ഒരു വളരെ അപൂർവമാണ്. സാമാന്യ ഭക്തി ഇല്ലാത്തവരാണ് 99%. സാമാന്യ ഭക്തി ഇല്ല, അല്ലെ? നിരീശ്വരവാദി, അല്ലെ? ഭൗതികവാദികളാണ്. സാമാന്യ ഭക്തി ഉള്ളത് ചിലപ്പോ 1% ഉണ്ടാവുള്ളൂ, അല്ലെ? അതിൽ തന്നെ 1% വ്യക്തികൾ ഉണ്ടാവുള്ളൂ സാധന ഭക്തിയിലേക്ക് കിടക്കണം. ഇതില് ഈ നരവംശം മാത്രല്ലേ? ഈ 4 ലക്ഷം നരവംശം മാത്രല്ലേ പെടുന്നത്? അതില് വാനരൻ, കിന്നരൻ, ഗന്ധർവൻ ഇതൊന്നും ഇല്ലല്ലോ. ഏതേത്? മനുഷ്യവർഗത്തിൽ വരുന്നതാണ് ശരി. അങ്ങനെ കുറെ
ഈ 4 അല്ല, ലക്ഷത്തിൽ അത് വാനരൻ, കിന്നരൻ, പെടുന്നുണ്ട്. ഗന്ധർവൻ, വിദ്യാധരനൊക്കെ പറഞ്ഞിട്ടില്ല. ഈ 4 ലക്ഷത്തിൽ പെടുന്ന അതൊന്നും ഇതിൽ പെടൂലല്ലോ. ഇല്ലില്ല, അത് ഈ 4 പെടുന്നുണ്ട് ലക്ഷം പ്രഭു. തന്നെ പെടുന്നതാണ്. കിന്നരന്മാര് അതുവരൊക്കെ ഗന്ധർവന്മാരൊക്കെ. കിന്നരന്മാര്, ഗന്ധർമാര്, രാക്ഷസന്മാര്, ഇതൊക്കെ അതൊക്കെ ഈ 4 ലക്ഷത്തിൽ പെടും. അതൊക്കെ ഈ 4 ലക്ഷത്തിൽ തന്നെ ഈ പെടും. 4 ലക്ഷത്തിൽ പെടും. ഇതൊക്കെ അതായത് മനുഷ്യനാണ്. ഓക്കേ. കാരണം ഇവർക്ക് എല്ലാവർക്കും എന്താണ് ഒരു ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട് അല്ലെ. കിന്നരന്മാർക്ക് അറിയാം ഭഗവാൻ ഉണ്ടെന്ന്, രാക്ഷസന്മാർക്ക് അറിയാം, അസുരന്മാർക്ക് അറിയാം, ദേവന്മാർക്ക് അറിയാം. ഈ കാറ്റഗറി മുഴുവൻ അതാണ്. അപ്പൊ ഉന്നത പദവി മനുഷ്യവർഗത്തിൽ മനു അല്ലെ, മനുഷ്യന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണ്? മനു. മനസ്സിലായ? ദൈവിക ഗുണം നമ്മള് മനുഷ്യത്തിൽ തന്നെ ദൈവിക ഗുണത്തിലേക്കും അതേപോലെ തന്നെ രാക്ഷസീയ ഗുണങ്ങളിലേക്കും പോകാൻ പറ്റും. അത് ഈ 4 ലക്ഷത്തിൽ വരുന്നതാണ് ഇതെല്ലാം. അപ്പൊ നമ്മളെ രീതിയിൽ ഈ 4 ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മള് ചുറ്റുപാടുള്ള ജനങ്ങൾ വിഭാഗത്തിനല്ല, ശരിക്കും കാറ്റഗറീസ് രാക്ഷസന്മാര്, കിന്നരന്മാര്, ഗന്ധർവന്മാര്, അങ്ങനെ കുറെ അതിന്റെ കാറ്റഗറീസ് ഉണ്ട്. ഇതല്ലാതെ ഈ 4 ലക്ഷത്തിൽ പെടും. അപ്പൊ അതിൽ തന്നെ ഉയർന്നു വരണം നമ്മള്. അപ്പൊ എല്ലാവർക്കും എത്തണമെന്നില്ല. ശരിക്കും 80 ലക്ഷം നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോൾ 80 ലക്ഷം എന്ന് പറയാം. ക്ലിയർ ആയില്ലേ പ്രഭു? ഹരേഷ്ണ, ഹരേഷ്ണ. അപ്പൊ മനുഷ്യ ജന്മത്തിന്റെ പരിപൂർണ്ണ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതി നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രങ്ങളിൽ പെട്ട് ഉഴലുന്നു. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ഇത്ര നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഭൗതിക ശക്തിയിൽ കടന്ന് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതൊക്കെ നമുക്കറിയാം. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. അതിന് ഏറ്റവും വലിയ തെറ്റ് ഭഗവത്ഗീതയില് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ദേവന്മാരെ സന്തോഷിപ്പിക്കുക, അതിൽ കൂടെ ദേവന്മാര് സന്തോഷിച്ച് നമുക്ക് തരും. ഓരോ പ്രകൃതിയിൽ ഓരോ വിഭവങ്ങളും ഓരോ ദേവന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്, നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അപ്പൊ പ്രകൃതിനെ നമ്മളെ ഭൗതിക രീതി ചിന്തിച്ചാലും അറിയാം, പ്രകൃതിനെ സംരക്ഷിക്കുമ്പോൾ പ്രകൃതി നമ്മളെ സംരക്ഷിക്കും. പ്രകൃതിനെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ പ്രകൃതി നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പൊ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രശ്നങ്ങൾ നമുക്ക് ഒന്നല്ല അനവധിയായിട്ട് പ്രകൃതി തിരിച്ചു തരും. നമ്മൾ കർമ്മബലം വേറെ, കോമൺ ആയിട്ടുള്ള കർമ്മബലങ്ങൾ വേറെ. അത് പറഞ്ഞപ്പോൾ നമുക്ക് നോട്ടീസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പറയാ, ഒരു അഹമ്മദിൽ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് സംഭവിച്ചല്ലേ. നാളെ ഒരു വലിയൊരു ആക്സിഡന്റ് ഉണ്ടായില്ലേ ഫ്ലൈറ്റിന്റെ? കേട്ടില്ലേ നാളെ? അഹമ്മദാബാദിൽ അല്ലെ. ഒരു ചോദിക്കേ, എവിടെ ഉള്ള ആൾക്കാരാണ് എല്ലാവരോടും ഒന്നിച്ച് ഒരു സ്ഥലത്ത് വന്നത്? അതെ, പല സ്ഥലത്തുനിന്ന്, ഇന്ത്യയുടെ പല സ്ഥലത്തുനിന്നുള്ള ആൾക്കാർ, ഫോറിനിലുള്ള ആൾക്കാർ, പലയിടത്തുനിന്നും ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരേ സമയം അവര് മരിക്കുകയാണ് അല്ലെ. നമ്മൾ ചില പ്രകൃതി ദുരിതങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. അതാണ് ഈ കർമ്മഫലങ്ങള് എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് നമ്മൾ ഭക്തന്മാരെ കൂട്ടം എന്ന് പറയുമ്പോൾ അതൊരു കൂട്ടമായിട്ട് തന്നെയാണ് സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആസുര്യ സ്വഭാവങ്ങൾ വരുമ്പോ ആത്മാവ് ആസുര്യമായിട്ട് തന്നെ ആസുര്യ ഗുണങ്ങളോട് കൂടി ചേർന്ന് സഞ്ചരിക്കും. നമ്മുടെ കർമ്മങ്ങൾ എന്താണ്? ആ കർമ്മങ്ങളോട് ബന്ധപ്പെട്ട സ്ഥലത്തിൽ കൂടെ നമ്മൾ സഞ്ചരിക്കും. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കുടുംബത്തിൽ വന്ന് ജനിച്ചത്? നമ്മളെ ബന്ധുക്കാർ മാത്രമാണ് എങ്ങനെയാ, നല്ലതായാലും പൊട്ടയാണെങ്കിലും അത് നമ്മളാണ് അതിന്റെ കാരണക്കാരൻ. അപ്പൊ നമ്മൾ എത്ര ഇന്ദ്രിയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണോ അത്രയും പ്രശ്നങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് എങ്ങനെ വരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വരുന്ന കൺഫേം ആണ്. ചിലപ്പോൾ പ്രകൃതി നേരിട്ട് തരും, ചിലപ്പോൾ അല്ലാതെ തരാം നമുക്ക്. അപ്പൊ എപ്പോഴും വളരെ സിമ്പിൾ ആണ്, കൺസെപ്റ്റ് ആണ് പ്രഭാത് സ്വാമി പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണ്. കേട്ടിട്ടില്ലേ പ്രഭാത് സ്വാമി പറഞ്ഞിട്ടുള്ളത്? അതായത് ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഒരു പശുവും കുറച്ച് സ്ഥലത്തിന്റെ ആവശ്യമുള്ളൂ. കേട്ടിട്ടില്ല പ്രഭു? കേട്ടിട്ടില്ല അത്? സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ്. കേട്ടിട്ടുണ്ട്. അതാണ് അവിടേക്കാണ് നമ്മൾ. ഇല്ല, ഇതും കേട്ടിട്ടില്ലേ? ഇങ്ങനെ
ഒരു പശുവും കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ ജീവിക്കാനായി. കുറച്ച് ജീവിക്കാം. കാരണം ഇന്നലത്തെ പ്രശ്നങ്ങൾ ഇന്ന് നിലനിൽക്കും, ഇന്നത്തെ പ്രശ്നങ്ങൾ നാളെ നിലനിൽക്കും. ഇന്നലെ വസൂരി ആണെങ്കിൽ ഇന്ന് കൊറോണ, അത്രയുള്ള വ്യത്യാസം. വേറെ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പ്രശ്നങ്ങളിന്റെ മുകളിൽ പ്രശ്നങ്ങൾ. ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി അടുത്ത പ്രശ്നം ഉണ്ടാകും, അടുത്ത പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇത് ഇങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കും. നമുക്ക് ആനന്ദമാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ട് അതിന് നമ്മൾ സാത്വികമായിട്ടുള്ള ഗുണത്തിലേക്ക് നമ്മൾ പോകാൻ പറയണത്. അങ്ങനെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു പ്രാവശ്യം എവിടെയാണ് പോയത്, ധാരകയില എവിടെ പോയപ്പോഴാണ് അവിടുത്തെ ഒരു ഭക്തൻ, നമ്മളെ ഡിവോട്ടി തന്നെ, ആള് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് IT പ്രൊഫഷണൽ എന്തോ ആയിരുന്നു. നല്ല സ്ഥലത്താക്ക് വിട്ട് കളഞ്ഞിട്ട് പ്രഭുസ്വാമി പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് ആള് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പശുവും കുറച്ച് സ്ഥലം വാങ്ങിച്ച് കർണാടകയിലെ ഭാഗത്ത് ആള് കൃഷി ചെയ്ത് സുഖമായിട്ട് ജീവിക്കുകയാണ്. ആള് പറയുന്ന വേറെ ഒന്നല്ല, ഭൗതികമായിട്ട് തന്നെ സമാധാനമാണെന്ന് പറയുന്നത്. അപ്പൊ അതിന് പറയും പ്രഭാസ്വാമി വളരെ. അപ്പൊ നമ്മള് സിമ്പിൾ ലീവിങ്, അത്രയാണ് കൺസെപ്റ്റ്. അപ്പൊ നമ്മൾ എത്ര ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നുവോ അതിന്റെ ഫലങ്ങള് നമുക്ക് തീർച്ചയായിട്ടും വരുന്ന പറയുന്നത്. ഇന്ദ്രിയാസ്വാദനമാണ് ജീവിതം, മായയാണ്. അപ്പൊ നമുക്ക് തോന്നല് മാത്രമാണ് നമ്മൾ ആനന്ദിക്കുന്നത്. സത്യത്തിൽ ആനന്ദം അതില്ല, അത് മായയാണ്. നമുക്ക് ആനന്ദമുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് പിന്നെ അത് അടുത്തത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്താണ് ഇല്ലാത്തത് ചെന്ന് തപ്പണ പോലെയാണ് ശരിക്കും ആനന്ദം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം കിട്ടി, നമ്മൾ അതിൽ പരിപൂർണ്ണ ആനന്ദം നിൽക്കണം. പിന്നെ ഒരു ആനന്ദം അന്വേഷിക്കാൻ പാടില്ല. പിന്നെ ഒരു ആനന്ദം അന്വേഷിക്കാൻ കാരണം എന്താണ്? നമ്മൾ എന്താണ് ആനന്ദത്തിന്റെ പിറകെ പോണതിന്റെ കാരണം? രേഷ്ണ, ഭൗതികാഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടിട്ട് തന്നെ. അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ചോദ്യത്തിനോട് നമ്മൾ എന്താണ് ഭൗതിക ആഗ്രഹങ്ങളുടെ പിറകെ പോകുന്നത്? ഒന്ന്, പെട്ടിട്ടാണല്ലോ ജീവിക്കുന്നത്. ഞാൻ എന്റെ രണ്ട് ചോദ്യം, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. എന്റെ രണ്ട് ചോദ്യം. ഒന്ന്, നമ്മൾ എന്തുകൊണ്ട് ഭൗതികമായ സുഖത്തിന്റെ പിറകെ പോകുന്നത്? ആ സുഖം കിട്ടിയാലും വീണ്ടും നമ്മൾ എന്തിനും മറ്റുള്ള സുഖങ്ങളെ പിറകെ പോകുന്നത്? ഇന്ദ്രിയങ്ങൾ പ്രഭു പറയൂ ഹരേഷ്ണ. ഹരേ കൃഷ്ണ. കിട്ടിയ പിന്നെ തൃപ്തി ആവുന്നില്ല പ്രഭുജി. കിട്ടിയ ആഗ്രഹങ്ങളൊന്നും സാധിച്ചാലും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരു തൃപ്തി വരുന്നില്ല. അപ്പൊ എന്തോ കിട്ടാനുണ്ട് എന്നുള്ള ഒരു ആഗ്രഹം, അതെന്താന്ന് അറിവുണ്ടാവില്ല. ഹരേ കൃഷ്ണ, അങ്ങനെയാണ് തോന്നുന്നത്. അതെ, ഒരു പാർഷ്യലി ശരിയാണ് മാധവ് അറിഞ്ഞത്. പിന്നെ വേറെ എന്തെങ്കിലും? പല പ്രാവശ്യം പോയിന്റ് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മളെ ആനന്ദത്തിന്റെ പിറകെ എന്തിനു പോകും? നമ്മൾ ഭൗതിക സുഖത്തിന്റെ പിറകെ എന്തിനു പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അതിന്റെ പിറകെ പോകണം, അല്ലെ? പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടണില്ല. അപ്പൊ വീണ്ടും നമ്മൾ വേറെതിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവിടെ ചെല്ലും, അതും നോക്കും, അതും കിട്ടൂല. അത് സാധനം കിട്ടി നോക്കുമ്പോ നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല, വീണ്ടും അടുത്ത വഴിക്ക് പോകും. ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ആനന്ദം നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ആ ആനന്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഭൗതിക ലോകത്ത്. ഈ ഭൗതിക ലോകത്തിൽ ആനന്ദം കിട്ടിയില്ല. പക്ഷെ നമ്മൾ അറിയാതെ ഈ ആനന്ദത്തെ കിടന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ എപ്പോഴും ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആനന്ദം നോക്കിക്കൊണ്ടിരിക്കണം. ഒരു കാര്യം ചെയ്തു നോക്കും, അത് ചെയ്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആ ആനന്ദം നമുക്ക് കിട്ടൂല. അപ്പൊ നമ്മൾ അടുത്തേക്ക് കടക്കും. കാരണം നമുക്ക് പരിപൂർണ ആനന്ദം നമ്മൾ എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആ പരിപൂർണ ആനന്ദത്തിൽ നിന്ന് വന്നവരാണ് നമ്മൾ. അതാണ് മിസ്സിംഗ് ആണ് നമ്മളിവിടെ അന്വേഷിക്കാൻ കാരണം. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ ഒരു പൂർണ്ണമായി ഏകമായി വർത്തിക്കുന്ന അതേപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശമാണ്. പൂർണ്ണസത്തിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവശക്തി പൂർണ്ണ സമൃദ്ധി ലഭിക്കുന്നില്ല. ഇപ്പൊ മനസ്സിലായില്ലേ? ഈ പോയിന്റ് തന്നെയാണ്. കാരണം നമ്മള് പരമപുരുഷന്റെ ഭാഗമായിട്ട് തന്നെ ഇരിക്കണം. അപ്പോഴേ നമുക്ക് പരമമായ ആനന്ദം നമ്മൾ അനുഭവിക്കുള്ളൂ. പക്ഷെ എന്തോ കാരണം കൊണ്ട് നമ്മുടെ അവിടുന്ന് വിട്ടുപോകുന്നു. അത് കാരണം കൊണ്ട് നമുക്ക് ആനന്ദ സമൃദ്ധി നമുക്ക് ലഭിക്കില്ല. ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഉള്ളിലുള്ള ആഗ്രഹം, അത് ആനന്ദം എപ്പോഴും നമ്മൾ
അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. അപ്പൊ പിന്നെ അതിനെ മാർഗങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യജന്മം നമുക്ക് ഈ കിട്ടിയത് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഭഗവാനായിട്ട് റീകണക്ട് ചെയ്യാനാണ്. നമ്മൾ ലാസ്റ്റ് ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ് ഭഗവാന്റെ അടുത്തേക്കുള്ളത്. ആ ഡോറിൽ കൂടെ പോണം നമ്മൾ. അതാണ് മനുഷ്യജന്മം. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്യമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. അപ്പൊ എന്താണ്? പൂർണ്ണ സത്യമായിട്ട് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാത്തോടത്തോളം കാലം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാത്തോടത്തോളം കാലം എല്ലാ കാര്യങ്ങളും അപൂർണമായി തന്നെ നിലനിൽക്കും. ഉദാഹരണം നമ്മൾ പറഞ്ഞത്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഏതാണ് ഭക്തിയോഗം, അല്ലെങ്കിൽ കർമ്മയോഗം, ജ്ഞാനയോഗം, യോഗം എല്ലാത്തിലും ഉണ്ടാവണം, കണക്ഷൻ എല്ലാത്തിലും ഉണ്ടായിരിക്കണം, എന്നാലേ പരിപൂർണമാവുള്ളൂ. അല്ലാത്തടത്തോളം ഒരിക്കലും പൂർണ്ണമാകില്ല. ഭഗവാനെ കണക്ട് ചെയ്യാത്ത എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പരിപൂർണതയിൽ എത്തില്ല. അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം രണ്ടും കൺസെപ്റ്റ് ശരിയാണ്. എല്ലാവർക്കും സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് രീതി എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് രീതിയും എന്താണ്? ഒരിക്കലും ആർക്കും സന്തോഷം കിട്ടില്ല. കാരണം അതിൽ മെയിൻ പാർട്ട് എടുത്തു കളഞ്ഞു. അതായത് ഭഗവാൻ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും സന്തോഷം ലഭിക്കില്ല. എല്ലാം പൂർണ്ണ സത്യമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശം സ്വയം പൂർണ്ണങ്ങളായിത്തീരുന്നു. അതാണ് നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്തിരിക്കണം. അപ്പോഴോ നമ്മൾ പരിപൂർണമാവുള്ളൂ. ആ ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അല്ലാത്തിടത്തോളം കാലം ഒരിക്കലും നമുക്ക് ആ ആനന്ദം ലഭിക്കില്ല. ഹരേ കൃഷ്ണ. ഇത് ചെറിയൊരു ഇതാണ്. ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ വല്ലതുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ 4 ലക്ഷം മനുഷ്യവർഗത്തില് ഭക്തന്മാരും പെടുമായിരിക്കും അല്ലെ? എല്ലാവരും പെടും അതില്. ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് വരുമ്പോ ഭക്തന്മാര് വരും, അത്രേ ഉള്ളൂ. താഴ്ന്ന ലെവലില് പലതരം വ്യക്തികൾ വരും. ഏറ്റവും താഴ്ത്ത് വരുമ്പോ അസുരന്മാര്, അങ്ങനത്തെ കാറ്റഗറികൾ വരും. കാരണം മൃഗമല്ലല്ലോ, മൃഗത്തിൽ നിന്ന് വ്യത്യസ്തമായില്ലേ. ബാക്കിയുള്ളതൊക്കെ മൃഗമാണ്, മൃഗത്തിൽ നിന്ന് വ്യത്യസ്തമായി. പക്ഷെ എന്താണ്? ആ ഉത്കൃഷ്ട രൂപത്തിലേക്ക് വളർന്നിട്ടില്ല. ഇപ്പൊ നമ്മളായാലും നമ്മൾ മനുഷ്യനാണ്. പക്ഷെ എന്താണ്? നമ്മ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. മനുഷ്യജന്മം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോ തന്നെ നാളെ തന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടേണ്ട അവസ്ഥയിൽ എത്തിയിട്ടില്ല. നമ്മളേലും താഴെയുള്ള വിഭാഗങ്ങളുണ്ട്. പരസൂര്യൻ, ഒരു രാക്ഷസൻ, അവർക്കൊക്കെ മനുഷ്യജന്മം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരെ പ്രവർത്തിക്കനുസരിച്ച് വീണ്ടും അവർ താഴത്തേക്ക് പോകും. ഹരേ കൃഷ്ണ. പ്രഭു, ഒരു സംശയം കേൾക്കുന്നുണ്ടോ? പ്രഭു, 3 സാക്ഷാത്കാരം പറഞ്ഞില്ലേ? 3 സാക്ഷാത്കാരത്തില് ഭഗവാൻ സാക്ഷാത്കാരം ഭക്തന്മാർക്കാണ്. ഭഗവാൻ ഭക്തന്മാർക്കാണ്. മറ്റു 2 സാക്ഷാത്കാരം ആരൊക്കെയാണ്? രണ്ട് ഞാൻ കുറച്ചും കൂടെ എന്റെ ഇത് പറയുമ്പോൾ, ഭക്തന്മാരെ സാക്ഷാത്കാരാണെങ്കിൽ കൂടിയും ഈ സാക്ഷാത്കാരം നമ്മൾ ഒരു ഭക്തനായി കഴിഞ്ഞാലും നമ്മൾ ഡയറക്ഷൻ സ്റ്റാർട്ട് ആവുന്നത് ബ്രഹ്മസാക്ഷാത്കാരത്തോടെ തന്നെയാണ്. നമ്മൾ സൂര്യദേവനെ കാണണമെങ്കിൽ ആദ്യം തന്നെ ആരെ കാണാൻ? നമ്മൾ സൂര്യന്റെ പ്രകാശം കാണും, അല്ലേ? അതെ. എന്നതുപോലെയാണ്. പക്ഷെ പ്രകാശം കണ്ടിട്ട് അത് സൂര്യദേവനാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ലെവൽ അത്ര ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിൽക്കും. അതിന്റെ അപ്പുറത്ത് ഇതിനൊരു സോഴ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ? ആ സോഴ്സ് സൂര്യൻ, അതിന്റെ പിറന്ന് ഒരു പ്രകാശം വന്നു, ഈ പ്രകാശത്തിന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് നമ്മൾ കടക്കും. അവിടെ ചെന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ സൂര്യൻ ഉണ്ടെന്ന്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ ഒരു ഗോളമാണ്, ഇതിന്റെ പിറകിൽ വേറൊരു ശക്തി ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ അതിൽ സൂര്യനെ ദേവനെ കാണാൻ പറ്റും. അപ്പൊ സൂര്യദേവനാണ് ഇതിന്റെ കാരണം. നമുക്ക് കിട്ടുന്ന പ്രകാശത്തിന്റെ കാരണം സൂര്യദേവനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഭക്തന്മാർ ഈ 3 ഘട്ടവും കഴിഞ്ഞ് എന്ന് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്തും. പക്ഷെ ഇവരെന്താ ബ്രഹ്മവാദികള് അല്ലെങ്കിൽ അവ്യക്തിഗത ഭ്രാന്തികള് ഇവരെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രകാശത്തോടുകൂടി നിൽക്കും അവര്. അതാണ് ഫൈനല്. അതിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അവരവിടെ കൊണ്ട് നിൽക്കും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. പിന്നെ കുറച്ചും കൂടി ഉയർന്നുമ്പോഴാണ് ജ്ഞാനികള്, നമ്മളത് ഭഗവത് പഠിച്ചു കഴിഞ്ഞു. ജ്ഞാനികൾ എന്ന് പറയുമ്പോൾ അവര് പരമാത്മാ സാക്ഷാത്കാരത്തിലേക്കും കൂടെ വരും. പിന്നെ അവര് പഠിച്ച് വീണ്ടും ഉയരാൻ ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതാണ് കുമാരന്മാരെ 4 കുമാരന്മാരെ പറ്റി പറഞ്ഞില്ലേ. ഭഗവാനും അർപ്പിച്ച പൂക്കളെടുത്ത് എന്താ സ്മെല്ല് ചെയ്തോടുകൂടി ഭഗവാൻ സാക്ഷാത്കാരം മാറുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത് ജ്ഞാനികളെ ലെവല്. അപ്പൊ അവര് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് കിട്ടും, അല്ലെങ്കിൽ അവരവിടെ നിൽക്കും. അപ്പൊ ഭക്തനാണെങ്കിലും ഭക്തൻ അറിയ ഭഗവാൻ ഉണ്ടെന്ന്, പോണ വഴി ഇതെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം വെളിച്ചം കാണും. അത് ഈ ഇതിൽ തന്നെ ഉപനിഷത്തിൽ ഇതിലും പഠിക്കും നമ്മള്. അതിൽ 15ാമത്തെ ശ്ലോകം 17ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഭഗവാനോട്, എനിക്ക് ഭഗവാന്റെ പ്രകാശവലയങ്ങളൊക്കെ മാറ്റി മുഖത്തുള്ള ബ്രഹ്മം പ്രകാശവലയങ്ങളൊക്കെ ആക്കി ഭഗവാന്റെ രൂപം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഉപനിഷത്തില് 16 വരുമ്പോ അറിയാം. അപ്പൊ ക്ലിയർ ആണ്, ഭഗവാൻ സാക്ഷാത്കാരം ഉണ്ടെങ്കിലും ആദ്യം കാണാം ഭഗവാന്റെ ബ്രഹ്മജ്യോതിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ആ ഭക്തൻ അറിയാം അതിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഉണ്ട്. പക്ഷെ ഒരു ബ്രഹ്മവാദിക്കോ അവ്യക്തിവാദിക്കോ അത് അറിയില്ല. അത് ഫൈനൽ, അത്രേ ഉള്ളൂ. അതായത് നമുക്ക് നമ്മളെ ഭാഷയിൽ പറഞ്ഞപ്പോ ഒരു ചായ കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ചായയിൽ പഞ്ചസാര ഉണ്ടെന്ന് നമുക്കറിയാം, എന്നാലും മധുരം ഉണ്ടാവുള്ളൂ. എല്ലാവരും പറയും ഇല്ല, അത് കാണാണ്ട് തന്നെ അവർ ഫൈനൽ ചെയ്യും അതിൽ പഞ്ചസാര ഉണ്ട് അല്ലെങ്കിൽ പഞ്ചസാര ഇല്ല. നമ്മളത് അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും. അത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്യണമെങ്കിൽ, ഇപ്പൊ പായസം എന്ന് പറയുന്നു. പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേൾക്കാത്ത, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ വേറെ ആഫ്രിക്കയിൽ പോകണം നമ്മൾ, എന്നിട്ട് അവിടുത്തെ ഒരു വ്യക്തിനോട് പറയുന്നു പായസം ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ അയാൾ പറഞ്ഞു ആ പായസം ഉണ്ട്, ഓക്കെ ശരി പായസം ഉണ്ട്, അത്രേ ഉള്ളൂ അല്ലേ. പിന്നെ ആ വ്യക്തിക്ക് നമ്മൾ പായസം കാണിച്ചു കൊടുക്കണം, ഇതാണ് പായസം, ഇതാണ് എന്റെ പായസം പറയും അല്ലേ, അടുത്ത ലെവല്. പിന്നെ അപ്പൊ ആ വ്യക്തിനോട് പായസം കുടിച്ചു നോക്കാൻ പറയും. അപ്പൊ കുടിച്ചു നോക്കും, ഓ ഇത്രയും ടേസ്റ്റ് ഉള്ള, അപ്പോഴാണ് ആ വ്യക്തിക്ക് പറയും ഇതാണ് പായസം എന്ന് മനസ്സിലാവും. കേൾക്കണ്, കാണണ്, അനുഭവിക്കുന്നു. ഇതാണ് ശരിക്കും അനുഭവിക്കണം ആ സംഭവം. ഭഗവാന്റെ അവസ്ഥ ശരിക്കും അനുഭവിക്കും. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഹരേഷ്മ പ്രഭു ക്ലിയർ ആയ? അവിടെ നിന്നാണ് സൗണ്ട്. ഞാൻ മ്യൂട്ട് ചെയ്യാം. ഓക്കെ കുഴപ്പമില്ല, ക്ലിയർ അല്ലേ? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാവും? അതിൽ ഭഗവാൻ പറയുന്നുണ്ട് ഇതുപോലെ തന്നെ, ഭഗവത്ഗീതയിൽ തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നമുക്ക് അവ്യക്തിഗത രൂപത്തിലും ഭഗവാനെ സാക്ഷാത്കരിക്കാം, വ്യക്തിഗത രൂപത്തിലും സാക്ഷാത്കരിക്കാം. പക്ഷെ എന്താണ്, അവ്യക്തിഗത രൂപത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് ശാരീരികൾക്ക് ബുദ്ധിമുട്ടാണ്. വ്യക്തിഗത രൂപത്തിൽ ഭഗവാൻ സാക്ഷാത്കരിക്കുന്നത് ശരീരമുള്ളവർക്ക് ഈസിയാണ് എന്ന് പറയണം. കാരണം മറ്റേത് ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരത്തിലേക്ക് അതിലേക്ക് പോകണമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. ഇത് സ്നേഹമാണ്, അവിടെ ഭഗവാൻ ഉണ്ടെന്ന് അറിയാം നമുക്ക്, നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞത്. പിന്നെ അതിന്റെ പ്രോസസ്സ് മാത്രം ചെയ്താൽ മതി. മറ്റുള്ളവര് ഭഗവാൻ അന്വേഷിച്ച് നടക്കണം, നമ്മൾ അതും പഠിച്ചിട്ടുണ്ട്. അതായത് മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നതും, നമ്മൾ വേര് അന്വേഷിച്ചിട്ട് വേരിൽ വെള്ളം ഒഴിക്കുന്നതും, വേരുണ്ടെന്ന് അറിയാം, അവിടെ വേരുണ്ടാവും, മണ്ണിന്റെ അടിയിൽ വേരുണ്ടാവുന്നിട്ട് അവിടെ വെള്ളം ഒഴിക്കുന്നതും. അതാണ് ഭക്തര് ചെയ്യുന്നത്. മറ്റൊരു മണ്ണൊക്കെ മാറ്റി വെക്കി വേരുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് അവിടെ കൊണ്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാത്തടത്തോളം കാലം അവരവിടെ അങ്ങനെ നിൽക്കും. ക്ലിയർ ആയില്ല കൺസെപ്റ്റ്? ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? ഇത് നമ്മുടെ മെയിൻ ആയിട്ട് കൺസെപ്റ്റ് ആണ്, നമുക്ക് ക്ലിയർ ചെയ്യണം എന്തായാലും. ഓക്കെ, പലരും വീഡിയോ ഒക്കെ ഓഫ് ആണ് കേട്ടോ ഹരേഷ്ണ. അമ്പലത്തിൽ നിന്നൊക്കെ ചിലപ്പോ
ഹരേ കൃഷ്ണ. ക്ലിയറാ പ്രഭു? ക്ലിയറാ. പലരും വീഡിയോ ഒക്കെ ഓഫാണ്. ഹരേ കൃഷ്ണ. അമ്പലത്തിൽ നിന്നൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ റിപ്ലൈ തന്നെ പറയാൻ പറ്റില്ല കേട്ടോ ആരെങ്കിലും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ശ്ലോകം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങാം. രണ്ടാമത്തെ മന്ത്രം പറയുന്നത് മംഗളാചരണല്ലേ ശ്ലോകല്ലേ അതില്? ഏത്? സോറി, ഒന്നാമത്തെ ശ്ലോകം. ശരി, ഒന്നാമത്തെ. ഒന്നാമത്തെ ശ്ലോകം ഉണ്ട്. ഞാൻ രണ്ടെടുത്ത്. ഓക്കെ, സോറി. ഒന്നാമത്തെ മന്ത്രം പറഞ്ഞത് ഈശവാസ്യം ഇതം സർവം യത് കിഞ്ച ജാഗിതം ജഗത് തേന ദിക്തേന പുഞ്ചിത മാ കൃതകസ്യ സിദ്ധനം. ഇത് പറയുന്നത് പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. ഇതാണ് നമ്മൾ രണ്ടാമത്തെ പോയിന്റ് മനസ്സിലാക്കേണ്ടത്. അതായത് എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെയാണ്. നമ്മുടേതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല. എന്റെ വീട്, എന്റെ നാട്, എന്റെ ഭൂമി, ഇതൊന്നും നമുക്ക് പറയാനില്ല. എല്ലാതും ഭഗവാന്റെയാണ്. അതൊന്നും നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ എന്തൊക്കെ കണക്കൂട്ടിൽ ഉണ്ടെങ്കിൽ ഭഗവാൻ ഒരു സെക്കൻഡ് കൊണ്ട് അത് മാറ്റിത്തരും. അതാണ് ഭഗവാനാലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. നമ്മൾ എത്ര കണക്കൂട്ടി വെച്ചാലും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും ഇതിന്റെ ഉടമസ്ഥയും നമ്മളല്ല, ഇത് നിയന്ത്രിക്കുന്നതും നമ്മളല്ല. അത് ആദ്യത്തെ പോയിന്റ് നമുക്ക് പറഞ്ഞിരുന്നു. അപ്പൊ എന്തും സംഭവിക്കാം. നമ്മളെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഏറ്റവും വലിയ സംഭവിക്കാവുന്ന കാര്യം നമ്മളെ മരണം മാത്രം. മനസ്സിലായി? അപ്പൊ അതാണ്, എന്തും സംഭവിക്കാം. അടുത്ത പദം, അടുത്ത സമയത്ത് എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അത് നമ്മൾ ഉൾക്കൊള്ളണം. അതാണ് ഫസ്റ്റ് മന്ത്രം നമുക്ക് പറഞ്ഞു തരും ഈശവാസ്യോപനിഷത്ത്. അത് ഈശ്വരന്റെ ആണ് എല്ലാതെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ഒന്നാമത്തത്. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞ തനിക്ക് നീക്കി വെച്ചിട്ടുള്ളവ അർഹമതായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക. ഈ ചുറ്റുപാട് പല സാധനങ്ങളും നമ്മൾ കാണും, അത് നമുക്കല്ല. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഒരു മാൻ കടുവയ്ക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. ചുരുക്കി പറഞ്ഞ. അപ്പൊ എല്ലാത്തിനും ഒരേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകരുത് നമ്മൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ആ പോയിന്റിലേക്ക് തന്നെയാണ് വീണ്ടും എത്തുന്നത്. ലളിതമായിട്ട് ജീവിക്കാം. പ്രഭാസ്വാമി പറഞ്ഞിട്ടുള്ള ആ ഒരൊറ്റ ലൈനല്ല, ലളിതമായിട്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ ഇതിന്റെ പിറകിൽ എത്ര കർമ്മങ്ങളാണ് നമ്മളെ പിടികൂടുന്നത് നമുക്കറിയില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ ചുറ്റും ഇങ്ങനെ നോക്കിയാൽ മതി, 99% നമുക്ക് ആവശ്യമില്ലാത്ത സാധനം. ഇതില്ലാണ്ട് നമ്മൾ ജീവിച്ചിരുന്നു. ഇത് ഉണ്ടായാലും ജീവിക്കും, ഇത് കൂടിയാലും നമ്മൾ ജീവിക്കും. നമ്മളെ ജീവിതം അപ്പോഴും 50, 60, 70, 80, 90 ആ റേഞ്ചിൽ നിൽക്കുള്ളൂ. ഇത് കൂടുതൽ കടത്താനും പറ്റില്ല. അപ്പൊ അതാണ് പ്രഭാസ്വാമി പറഞ്ഞു, ഈ ജന്മം ഇങ്ങനെ വെറുതെ തീർക്കാനുള്ളതല്ല. ഇതിൽ നിന്ന് കുറെ ചൂഷണം ചെയ്ത് അതിന്റെ കർമ്മഫലങ്ങൾ കിട്ടി അതിൽ കിടന്നിങ്ങനെ കറങ്ങാനുള്ളതല്ല. ഈ നല്ല നമുക്ക് കിട്ടിയിട്ടുള്ള ആ സൗകര്യങ്ങൾ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ ആദ്യം നമ്മളെ മനസ്സിൽ ഉറപ്പിക്കണം, ഇത് നമ്മളെ കയ്യിൽ എന്താണ്, ഈ പ്രപഞ്ചം നമ്മളെ കൺട്രോളിലുള്ളതല്ല. ഇവിടെ ഉള്ള ഒരു വസ്തു നമ്മുടേതല്ല. നമ്മൾ ഒരു വാടകക്കാരനെ പോലെ വന്നു പോവാണ് ചെയ്യുന്നത്. വാടകക്കാരന് ഒരിക്കലും ഒന്നും ശാശ്വതമല്ല, അല്ലേ? നമ്മളെ വീട് എത്ര കാലം മുന്നുണ്ടായിരുന്നു ഒന്നും നമുക്കറിയാം. അതേപോലെ അപ്പൊ അത് ആദ്യം തന്നെ ആ മന്ത്രത്തില് അത് നമ്മൾ ഉറപ്പിക്കാണ്. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ശരിയായ ആത്മീയ ഗുരുവിന്റെ ശിഷ്യ പരമ്പരയിലുള്ള വന്നതാണ്. വൈദിക ജ്ഞാനം നമ്മൾ പറഞ്ഞു ശ്രുതി, സത്യം മാത്രമേ അതിലുള്ളൂ. കാരണം അത് ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഉപദേശം അല്ലെങ്കിൽ ഭഗവാന്റെ സാഹിത്യം, ഭഗവാൻ നമുക്ക് ഭൗതിക ലോകത്തിലേക്ക് തന്നിട്ടുള്ള ഒരു മാനുവലാണ്. അതിൽ തെറ്റില്ല. അത് വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെ തന്നെയാണ്. അതിന് മാറ്റങ്ങളും വരില്ല, അല്ലെങ്കിൽ മാറിപ്പോ. വൈദികജ്ഞാനം ഭഗവാൻ അരുൾ ചെയ്യപ്പെട്ടതിന് അതിന് ഉറവിടം അപരുഷം എത്രേ.
അതിന് തെറ്റുകൾ സംഭവിക്കില്ല എന്നാ പറയുന്നത്. അത് സാധാരണ വ്യക്തിയല്ല തന്നിട്ടുള്ളത്, അത് നമ്മൾ എപ്പോഴും അല്ലെങ്കിൽ വേദം വന്നത് ഭഗവാനിൽ നിന്ന്. അപ്പൊ ഒരു സാധാരണ വ്യക്തിയല്ല, വ്യക്തിയിൽ നിന്നല്ല വൈദിക ജ്ഞാനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് ഭൗതികതായിട്ട് നമുക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല. ഇതിലെ പല കാര്യങ്ങളും ഭൗതികതയായിട്ട് മാച്ച് വരും, പക്ഷെ അത് ഭൗതികതയല്ല. അതായത് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിൽ പോകും. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഭൗതികമായിട്ട്, പണ്ട് അതും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴത്തെ കാലത്ത് സയൻസ് പരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് പോസിറ്റീവ് എനർജി ഉണ്ട്, ലൈറ്റ് എനർജി ഉണ്ട്, മെറ്റീരിയൽ എനർജി ഉണ്ട്, അങ്ങനെ കുറെ എനർജികൾ ഉണ്ട്. എന്താണ് എല്ലാവരുടെയും സിങ്ക്രണൈസേഷൻ ഉണ്ട്, അപ്പൊ എല്ലാവരും പോസിറ്റീവ് നോട്ട് ഉണ്ട്, അങ്ങനെയൊക്കെ പലതും പറയാം. സയൻസ് പരമായിട്ട് പ്രൂവ് ആണ്. അത് ഇതിൽ കിട്ടും, അത് സത്യം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ ഇതല്ല ഏത് ഭക്തി. ഭക്തി, നമ്മളൊരു ഭക്തൻ പോണത് ഭഗവാനെ കാണാനാണ്. അല്ലാണ്ട് നമുക്ക് പോസിറ്റീവ് എനർജിക്കോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടുള്ള എന്താ പറയുക ലൈറ്റ് എനർജിക്കോ മെറ്റീരിയൽ എനർജിക്കോ അല്ല. അത് അതിൽ കൂടെ കിട്ടുന്ന കാര്യമാണ്. അതാണ് ഭക്തി ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഗുണങ്ങൾ നമ്മളെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ ഇത് രണ്ടും രണ്ടാണെന്ന് നമ്മളെ മനസ്സിൽ വരണം. അപ്പം ആ ശക്തി, ആ ശക്തിനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ചുറ്റുപാടുള്ള ശക്തികൾ ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എന്താ പറയാ സപ്പോർട്ടിങ് ഫോഴ്സുകളാണ് ബാക്കിയല്ലാതെ, അല്ലാതെ അതിനു വേണ്ടിയല്ല നമ്മൾ പോണത്. അപ്പൊ സയൻസും ഇതായിട്ട് നമ്മൾ ഒരിക്കലും മിക്സ് ചെയ്യരുത്. ഒരിക്കലും മിക്സ് ചെയ്യാനേ പറ്റൂല. ഭഗവാൻ പുറത്തുണ്ട് അകത്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുക്തിവാദികൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ വളരെ സിമ്പിൾ ആണ്, അല്ലേ? ഒരു വസ്തു എങ്ങനെ അകത്തും പുറത്തുണ്ടാവും എന്ന് ചോദിച്ചാൽ എങ്ങനെ നമുക്ക് ആൻസർ അറിയാൻ പറ്റും? ആരെങ്കിലും ആൻസർ പറയാൻ പറ്റുമോ? ചോദിക്കട്ടെ, അറിയില്ല. നമ്മളോട് പറയണം. ഇപ്പൊ ഇത് വരുന്നുണ്ട്, അങ്ങനത്തെ ശ്ലോകങ്ങൾ വരുന്നുണ്ട്. അടുത്ത ശ്ലോകം തോന്നുന്നുണ്ട്, ഭഗവാൻ അകത്തുണ്ട് പുറത്തുണ്ട് എന്ന് പറയും. അതെങ്ങനെ നടക്കാം? ഒരു വ്യക്തി എങ്ങനെ അകത്തും പുറത്തും, ഒരു വീടിന്റെ പുറത്തുണ്ട് അകത്തുണ്ട് എന്ന് പറഞ്ഞ് എങ്ങനെ വിശ്വസിക്കുക ഒരേ സമയം തന്നെ? അതിന്റെ ആൻസർ അതാണ് ഭഗവാൻ. നമ്മളും ഭഗവാൻ എന്നുള്ള വ്യത്യാസമാണ്. അതാണ് ഭഗവാൻ നമ്മൾ പറയും. മനസ്സിലായ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഭഗവാൻ തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ അത് യുക്തിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ബേസിക് ആയിട്ട് പറഞ്ഞത് അപ്പൊ നമ്മളെ യുക്തിപരമായിട്ട് ഭഗവാനെ, നമുക്ക് ചിന്താഗതി അത്രേ ഉള്ളൂ. ഒരു മൃഗം, ഒരു നായ, പൂച്ച, അവരെ ചിന്താഗതിയാണോ നമ്മളെ ചിന്താഗതി? വ്യത്യാസമുണ്ട്. നമ്മളെ ചുറ്റുമുള്ള ബാക്ടീരിയ ചിന്താഗതിയാണോ നമ്മളെ ചിന്താഗതി? അല്ല. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ ഓരോ ബുദ്ധി വൈഭവം തന്നിട്ടുണ്ട്. ആ ലെവലിൽ നിന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ലെവലിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന് പിടികിട്ടൂല. അപ്പൊ നമ്മളെ പല യുക്തിപരമായിട്ട് ഒരു കാര്യം നടക്കൂല. നമ്മൾ അതാണ് പറഞ്ഞത്, നമ്മളെ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് എത്ര സയൻസ് ഉയർന്നാലും മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒരിക്കലും നമ്മുടെ ആത്മാവിനെ പിടികിട്ടാൻ പറ്റില്ല. കാരണം അത് വേറെ നിയമങ്ങളാണ് അതിൽ പാലിക്കുന്നത്. ഹരേഷ്, നമുക്ക് നിർത്താഞ്ഞ് 7:30 പറയാം. ഹരേഷ്, വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ട് ഇതില്? നമുക്ക് ഡിസ്കസ് ചെയ്യാം, നാളെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ശരി. അപ്പൊ എല്ലാവർക്കും ആയിരിക്കട്ടോ, ക്ലാസ് ഉണ്ട് കേട്ടോ, കണ്ടിന്യൂസ് ക്ലാസ് ആയിരിക്കും 6:30 കേട്ടോ. ഓക്കെ. പഞ്ചകൽപതരു പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ചതുർവാദിക്ക് ചതുർജയ പ്രണാമം. ക്ലാസ് ഇല്ല. അത് മാതാജി വിട്ടുപോയിട്ടുണ്ടാവും. എല്ലാ ദിവസവും ആ ലിങ്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഹരേഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.